നമസ്കാരം കൂട്ടുകാരെ, ഞാൻ പീറ്റർ ചുവള്ളൂർ. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രാമായണത്തിലെ സീതാമാധവൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരു പഴമാണ് സീതപ്പഴം അല്ലെങ്കിൽ കസ്റ്റാർഡ് പഴം. BBC പ്രസിദ്ധീകരിച്ചതിൽ 96 ഗുണങ്ങളുള്ള രണ്ടാമത്തെ പഴമാണ് സീതാപ്പഴം അല്ലെങ്കിൽ കസ്റ്റാർഡ് പഴം. ഒരു തൈ കൊണ്ട് നട്ടതാണ്, ഭൂമിക്കൊരു കുടയായി നമുക്കത് കായ്ക്കുമ്പോൾ ഒരു പഴങ്ങൾ പറിച്ച് കഴിക്കുകയും ചെയ്യാം. ഇതിനെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതാണ് വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പണ്ടൊക്കെ മിക്ക വീട്ടുകളിൽ ഈ സീതപ്പഴം ഉണ്ടായിരുന്നത്. റബ്ബർ വന്നതോടുകൂടി മിക്ക ആൾക്കാരും ഇത് വെട്ടിക്കളഞ്ഞ് റബ്ബർ തൈകൾ നട്ടു. ഈ തൈയുടെ ചവിട്ടിൽ നിന്ന് ഒരടി മാറ്റി വിസ്താര 3 അടി വീതിയിൽ ഇങ്ങനെ മണ്ണ് മാന്തി ഇടുക. അതിനുശേഷം ഇച്ചിരി കുമ്മായിട്ട് മണ്ണിട്ട് ഇളക്കി വെള്ളമൊഴിച്ച് 15 ദിവസത്തേക്ക് ഇട്ടേക്കുക. പുളിപ്പ് മാറുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ കുമ്മായ ഇടുന്നത്. അതിനുശേഷം അടുക്കള വേസ്റ്റ്, പഴത്തൊലിയായാലും ഉള്ളിത്തോലായാലും പച്ചക്കറി വേസ്റ്റുകളായാലും എല്ലാം കൂടെ, കഞ്ഞവെള്ളമായാലും പുളിപ്പിച്ച കഞ്ഞവെള്ളമായാലും എല്ലാം കൂടെ ഇതിൽ ചുവട്ടിലോട്ട് ഒഴിച്ച് ഇടുക. അതിനുശേഷം ചുറ്റുപാടുമുള്ള കളകളെല്ലാം പറിച്ച് കരിയില എല്ലാം കൂടെ അതിനോട്ട് ചുവട്ടി ഇടുക. ചാമ്പൽ വാരി വിതറുക. അതിനുശേഷം ഉണക്ക ചാണപ്പൊടി കൂടെ വാരി ചെതറിയാൽ നല്ലതാണ്. ഇച്ചിരി കുതിർത്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. വേരുകൾക്ക് പെട്ടെന്ന് ഈ വളം പിടിച്ചെടുക്കുവാനുള്ള കഴിവ് കിട്ടും ഇങ്ങനെ കുതിർത്ത് കൊടുക്കുമ്പോൾ. മണ്ണിൽ ലയിക്കുന്ന സകല വസ്തുക്കളും ജൈവവളങ്ങളും ഇതിനകത്ത് ഉപയോഗിക്കാവുന്നതാണ്. പ്ലാസ്റ്റിക്കോ മറ്റ് അടുക്കളയിലുള്ള സോപ്പ് വെള്ളമോ ഒന്നും ഇതിൻ്റെ കൂടെ ഒഴിക്കരുത്. നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് മാത്രം ഈ ചെടികൾ നടുക. ഇത്രയും ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മണ്ണ് അടുപ്പിച്ചിടുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അടുത്തുള്ള ഈ കളകളെല്ലാം ഇത് മണ്ണിനടിയിലാവും. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇതിനൊക്കെ. വേനൽക്കാലം ആയതുകൊണ്ട് വെള്ളം വൈകിട്ട് കോരി ഒഴിക്കുന്നത് നല്ലതാണ്. പെട്ടെന്ന് ഇത് പടർന്ന് പന്തലിക്കാൻ നല്ല ഇതാണ്. ഏകദേശം 2 വർഷം കഴിയുമ്പോൾ നല്ല രീതിയിൽ പൂത്ത് കായ നമുക്ക് പറിച്ചെടുക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും സമയം ഈ വീഡിയോ ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം സബ്സ്ക്രൈബും ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും.